ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ആൻഡ് തോട്ട്സിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഏറ്റവും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് ഏറ്റവും ടേസ്റ്റിൽ രണ്ട് പലഹാരം, അത് നമ്മുടെ അവൽ വെച്ച് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാനാണ്. അപ്പം ഞാനൊരു പാനിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 4 teaspoon പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്, നിങ്ങൾക്കിപ്പം മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ഉപയോഗിക്കുക. അത് നമുക്ക് നന്നായിട്ട് വെള്ളത്തിലിങ്ങനെ ലയിപ്പിച്ചെടുക്കണം. അപ്പം പഞ്ചസാര പൂർണ്ണമായിട്ട് ലയിച്ച് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. അപ്പം നമ്മുടെ പഞ്ചസാര ഏകദേശം ലയിച്ച് തീരാനായി. ഓക്കെ, ഏകദേശം ലയിച്ച് തീരാനായി. ഇനി നമുക്ക് അതൊരു പതഞ്ഞ് വരുന്നൊരു പരുവാകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഓക്കെ, ഇപ്പം ഏകദേശം ചെറിയ കുമ്മിള പോലെയൊക്കെ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ പഞ്ചസാര ഇങ്ങനെ പതഞ്ഞ് വരും. ഓക്കെ, ഇങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അവൽ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അവൽ ഏകദേശം ഞാൻ 100 gramsഓളമാണ് എടുത്തിരിക്കുന്നത്. 100 gramsഓളം അവൽ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണ്ടവരാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ എടുക്കാം. അപ്പം വെള്ളത്തിൻ്റെയും പഞ്ചസാരയുടെയും അളവ് കൂട്ടിയാൽ മതി. അപ്പം നമ്മുടെ അവൽ ആ പഞ്ചസാര ലൈനിൽ നല്ലോണം കുതിർന്ന് ആ മധുരമെല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ തേങ്ങ ചെരുകി വെച്ചിരുന്നു, അതും കൂടെ ഇടണം. അപ്പം ഞാൻ അതിലേക്ക് തേങ്ങയും കൂടെ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് അതിൽ വേറെ എന്തെങ്കിലും ഏലക്കപ്പൊടിയോ നട്സൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ ഞാൻ ഏറ്റവും സിമ്പിൾ മെത്തേഡാണ് കാണിച്ചിരിക്കുന്നത്, അതിൽ തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പം ഞാൻ തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്നും കൂടെ കുറച്ച് നേരം അതിളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഓക്കെ, ആ തേങ്ങയും ആ പച്ചമണം എല്ലാം മാറി ആ പഞ്ചസാരയിലേക്ക്, പഞ്ചസാര ലൈനിയിലേക്ക് നമ്മുടെ അവലും തേങ്ങയും കൂടെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം വേണം, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മളിനി ഇത്രത്തോളം ചെയ്യുന്നുള്ളൂ. ഇത് മാറ്റിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അത് ചെറിയ ചെറിയ ചൂടി തന്നെ ആ ഒരു ചെറിയ ഉണ്ടകളായിട്ട് ഉരുട്ടിയെടുക്കാം. അതേപോലെ ഞാനിങ്ങനെ ചെറിയ ഉണ്ടകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്, നമ്മുടെ അവലോസണ്ടയൊക്കെ പിടിക്കുന്ന പോലെ. എന്നാലും നല്ല സോഫ്റ്റാണ്, പിള്ളേർക്കൊക്കെ കഴിക്കാൻ എളുപ്പത്തിൽ. ഇനി നമ്മൾ അടുത്ത പലഹാരം ഉണ്ടാക്കാനായിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മൈദപ്പൊടി ഇടുന്നുണ്ട്. മൈദപ്പൊടി ഇട്ട് നമുക്ക് മൈദമാവ് കുറച്ച് വെള്ളവും കൂടി ഉപയോഗിച്ച് നമ്മൾ പഴംപൊരിക്കൊക്കെ പൊരിക്കുന്ന പോലെ ഇങ്ങനെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഒത്തിരി അധികം എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഒരു പാനിൽ ആവശ്യം വേണ്ട ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരുന്ന നമ്മുടെ അവലിൻ്റെ ഉണ്ട അതിൽ മുക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ചെറുതീല് വെച്ച് പൊരിച്ചെടുക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും പെട്ടെന്ന് തന്നെ. അപ്പോൾ നമുക്ക് ബ്രൗൺ കളർ രണ്ട് വശം ആകുന്നവരെ രണ്ട് വശവും മറിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് ഒന്നുകിൽ പൊരിച്ച് ഇതേപോലെ കഴിക്കാം, അല്ലെങ്കിൽ അവലുണ്ടയായിട്ട് കഴിക്കാൻ തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയും അതോടൊപ്പം വളരെ സിമ്പിളുമായിട്ടുള്ള മെത്തേഡാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഞങ്ങൾക്ക് ഇതിൽ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കുറച്ച് സാധനങ്ങൾ വേണമെങ്കിൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് മോഡിഫൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്യുക. താങ്ക് യു. ഗോഡ് ബ്ലെസ് യു.